ഈ കാണുന്ന ഒരു പഴയ ബുക്കിൻ്റെ കവർ വെച്ചിട്ട് നമുക്കൊന്നൊരു കിഡിലോസ്കി ഡെക്കോർ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. ആദ്യം അതിൽ നിന്ന് 3 സ്ട്രൈപ്സ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, ഒരേ ലെങ്ത്തിലും വിഡ്ത്തിലും. എന്നിട്ട് എന്തെങ്കിലും ഒരു റൗണ്ട് ആയിട്ടുള്ള സാധനത്തിലൊന്ന് ചുറ്റിയിട്ട് നമുക്ക് വേണ്ടത്ര അളവ് നിർത്തിയിട്ട് ബാക്കിയുള്ളതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനിയുള്ള പരിപാടി ഇതിനൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ആസ് യൂഷ്വൽ പേസ്റ്റൽ കളേഴ്സാണ് പെയിൻറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. ബ്ലൂ, ഗ്രീൻ ആൻഡ് പേസ്റ്റൽ പിങ്ക് ആയിരുന്നു ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ളത്. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 3 പീസിനെയും ഗ്ലാസ് ഷീറ്റിലൊന്ന് കവർ ചെയ്തെടുക്കണം. ഓരോ സ്ട്രൈപ്പിൻ്റെയും 4 എഡ്ജിലും ഇങ്ങനെ ഗമ്മാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഗമ്മാക്കുമ്പോൾ കളറുള്ള ഭാഗത്ത് തന്നെ ഒട്ടിച്ചു കൊടുക്കണം. ഒരു ഗ്ലേസിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്ലാസ് ഷീറ്റിൽ കവർ ചെയ്തെടുക്കുന്നത്. ദെൻ 3നെയും റൗണ്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഒരു പീസ് ഓഫ് തെർമോക്കോൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സോ ലീവ്സോ ഒക്കെ ഇങ്ങനെ കുത്തി കുത്തി നിർത്താനായിട്ട് പറ്റും. ഞാനിവിടെ ഫ്ലവേഴ്സും വെച്ച് കാണിക്കുന്നുണ്ട്, ലീവ്സും വെച്ച് കാണിക്കുന്നുണ്ട്. ദെൻ 4 സൈഡിൽ പേപ്പർ സ്ട്രോ വെച്ചിട്ട് ഇതേപോലെ ഒരു സ്റ്റാൻഡും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായത്. ലീവ്സിനെക്കാട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ച് ചെയ്യാം. വേണമെങ്കിൽ ഈ ഒരു ഡെക്കോർ ഇവിടെ കൊണ്ട് നിർത്താം. ഇത് ടേബിളിൻ്റെ പുറത്ത് ജസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിലും നല്ല ഭംഗി ഉണ്ടാവും. പക്ഷേ ഞാൻ ഇതേപോലെ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദെൻ ത്രെഡ് വെച്ചിട്ട് അത് വാളിലേക്കൊന്ന് ഹാങ് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ദെൻ ഈ ഒരു സ്റ്റാൻഡിൻ്റെ പുറത്തേക്കാണ് ഞാൻ ആ ഒരു ഡെക്കോർ ഐറ്റം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ആ ഫ്ലവർ വെച്ചതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ ഇത് കാണാൻ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ആൻഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.